إلى حضرة سيدنا ونبينا محمد صلى الله عليه وسلم الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على النور وأهله. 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 اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم
اللهم صل على محمد يا رب صل عليه وسلم اللهم صل على محمد يا رب صل عليه وسلم اللهم صل على محمد يا رب صل عليه وسلم اللهم صل على محمد يا رب صل عليه وسلم اللهم صل على محمد يا رب صل عليه وسلم اللهم صل على محمد يا رب صل عليه وسلم اللهم صل على محمد يا رب صل عليه وسلم اللهم صل على محمد يا رب صل عليه وسلم اللهم صل على محمد يا رب صل عليه وسلم اللهم صل على محمد يا رب صل عليه وسلم اللهم صل على محمد يا رب صل عليه وسلم اللهم صل على محمد يا رب صل عليه وسلم اللهم صل على محمد يا رب صل عليه وسلم اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മൾ ചൊല്ലിയ മുഴുവൻ സ്വലാത്തുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹളറത്തിലേക്ക് എത്തിച്ചു കൊടുക്കട്ടെ. അവിടുന്ന് കണ്ട് സന്തോഷിക്കുന്നവരിൽ നമ്മെ എല്ലാവരെയും അല്ലാഹു തആല ഉൾപ്പെടുത്തുമാറാകട്ടെ. അവിടുത്തെ ശഫാഅത്തിൽ നമുക്ക് ഇടം നൽകട്ടെ. അവിടുത്തോടൊപ്പം നാളെ സ്വർഗ്ഗലോകത്ത് നമ്മയും നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരെയും അല്ലാഹു തആല ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മുതഅല്ലിമീങ്ങളുടെ ഭക്ഷണത്തിലേക്കും മറ്റു ചെലവുകളിലേക്കൊക്കെയായി ഒരുപാട് ആളുകൾ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. മരണപ്പെട്ടു പോയവരെ നിയ്യത്താക്കിക്കൊണ്ട് അവരുടെ പാരത്രിക മോക്ഷത്തിന് വേണ്ടി നൽകിയവരുണ്ട്. അല്ലാഹു തആല അവർക്കൊക്കെ മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ ഖൈറിൻ്റെ കവാടങ്ങളും അല്ലാഹു നമുക്ക് തുറന്നു തരുമാറാകട്ടെ. അതുപോലെ തന്നെ അസുഖങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. അല്ലാഹു നീ ശിഫ നൽകണേ, അല്ലാഹു ശിഫ നൽകണേ റഹ്മാനെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അല്ലാഹു എല്ലാവരുടെയും രോഗങ്ങൾ ശിഫയാക്കി കൊടുക്കുമാറാകട്ടെ. കമൻറ്റിലൂടെ കഴിഞ്ഞ മജ്‌ലിസുകളിലൊക്കെ പറഞ്ഞവരുണ്ട്. അല്ലാഹു തആല എല്ലാവരുടെയും മുറാദുകൾ ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. പ്രയാസങ്ങളൊക്കെ അല്ലാഹു നീക്കി കൊടുക്കുമാറാകട്ടെ. വീടില്ലാത്തവരുണ്ട്. അല്ലാഹു തആല നല്ല സൗകര്യമുള്ള വീട് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. അല്ലാഹു എല്ലാവരുടെയും കടങ്ങൾ നീ വീട്ടി കൊടുക്കണേ അല്ലാഹ്. അതിനുള്ള സാമ്പത്തികം അല്ലാഹു എല്ലാവർക്കും നീ നൽകണേ റഹ്മാനെ. അല്ലാഹു ചെയ്യുന്ന ജോലികളിലൊക്കെ വലിയ ബറക്കത്ത് നൽകണേ അല്ലാഹ്. എത്ര ചെറിയ വരുമാനമാണെങ്കിലും അതിലൊക്കെ നീ വലിയ ബറക്കത്തുകൾ നൽകി കടങ്ങളൊക്കെ വീട്ടാനുള്ള എല്ലാ വഴികളും നീ തുറന്നു കൊടുക്കണേ റഹ്മാനെ. അല്ലാഹു ഞങ്ങളുടെ വീടുകളിലേക്ക് വലിയ ഖൈറും ബറക്കത്തും നൽകണേ അല്ലാഹ്. റാഹത്തും സമാധാനവും സന്തോഷവും നൽകണേ റഹ്മാനെ. കുടുംബ പ്രശ്നങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. അല്ലാഹു എല്ലാവർക്കിടയിലും സ്നേഹവും ഐക്യവും നൽകണേ റഹ്മാനെ. അല്ലാഹുവെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് ആഫിയത്ത് ദീർഘായുസ് നൽകണേ റഹ്മാനെ. അല്ലാഹുവെ സിഹത്ത് നൽകണേ അല്ലാഹ്.
ഞങ്ങൾക്കൊക്കെ നിന്റെ ത്വാഅത്തിലായുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. കണ്ണേറുകളിൽ നിന്ന് കാക്കണേ റഹ്മാനെ. സിഹറുകളിൽ നിന്ന്, ഹസദ്, എല്ലാ ഗീബത്ത് നമീമത്തിൽ നിന്നൊക്കെ ഞങ്ങൾ നീ കാത്തു രക്ഷിക്കണേ റഹ്മാനെ. അള്ളാഹുവെ, കൽബിനെ ബാധിക്കുന്ന ഒരു അസുഖവും ഞങ്ങൾക്ക് നൽകല്ലേ അള്ളാഹ്. ശാരീരികമായി ആ അസുഖങ്ങളിൽ നിന്ന് കാക്കണേ റഹ്മാനെ. അള്ളാഹു, മാരകമായ പ്രയാസമായ രോഗങ്ങളിൽ നിന്നൊക്കെ ഞങ്ങൾക്ക് നീ രക്ഷ നൽകണേ അള്ളാഹ്. അപകടങ്ങളിൽ നിന്ന് കാക്കണേ റഹ്മാനെ. അപകട മരണങ്ങളിൽ നിന്ന് കാക്കണേ റഹ്മാനെ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്കൊക്കെ നീ മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ അള്ളാഹ്. അതുപോലെ കഴിഞ്ഞ ദിവസങ്ങളിലായിരിക്കും മരണപ്പെട്ടവരുണ്ട്, നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർ. എൻ്റെ ഉപ്പയുടെ എളാമ മരണപ്പെട്ടിട്ടുണ്ട്. അല്ലാഹു തആല അവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകട്ടെ. അതുപോലെ 2 ദിവസം മുമ്പ് പരപ്പനങ്ങാടി ഭാഗത്ത് സൈദലവി എന്ന ഒരു സഹോദരൻ മരണപ്പെട്ടിട്ടുണ്ട്. അല്ലാഹു തആല അവർക്ക് മഗ്ഫിറത്ത് നൽകട്ടെ. അവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഖബർ ജീവിത റാഹത്തിലാക്കി കൊടുക്കട്ടെ. അല്ലാഹു തആല അവരെയും നമ്മയൊക്കെ നാളെ ജന്നാത്തുൽ നഈമിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ കുടുംബത്തിന് അല്ലാഹു തആല വലിയ ക്ഷമ നൽകട്ടെ. അവർ ചെയ്യുന്ന സദഖകളും അതുപോലെ തന്നെ സൽക്കർമ്മങ്ങളൊക്കെ അവരുടെ ഖബറിലേക്ക് അല്ലാഹു തആല ഈനാസാക്കി എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. അതിൻ്റെയൊക്കെ സവാബ് കൊണ്ട് അല്ലാഹു തആല അവർക്ക് വലിയ ദറജ ഉയർത്തുമാറാകട്ടെ. മഗ്ഫിറത്തും റഹ്മത്തും നൽകുമാറാകട്ടെ. നമ്മുടെ മുതഅല്ലിമീങ്ങളുടെ ചെലവിലേക്ക് മരണപ്പെട്ടവരെ നിയ്യത്താക്കി പലരും സംഭാവനകൾ അയച്ചിട്ടുണ്ട്. ഒരു ചാക്ക് അരി ഏറ്റെടുത്തൊരു സഹോദരിയുണ്ട്. അല്ലാഹു തആല അവർക്കൊക്കെ മഗ്ഫിറത്തും റഹ്മത്തും നൽകട്ടെ. അവരിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്കൊക്കെ അല്ലാഹു തആല പുറത്തു കൊടുക്കുമാറാകട്ടെ. അല്ലാഹു തആല ഹജ്ജും ഉംറയും മർദിയായ സിയാറത്തൊക്കെ നിർവഹിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവരും പരസ്പരം ദുആകളിൽ ഉൾപ്പെടുത്തുക. അല്ലാഹു തആല സ്വീകരിക്കട്ടെ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയ ഹസനത്തും വഫിൽ ആഖിറതി ഹസനത്തും വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. بفضله صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.